हलो फ्रेंड्स पीक स्टोरी वीडियो स्वागत या हरिशांत जयप्रकाश अब नमें स्पिति वाली ट्रिपि रामाते दस याकोंगोलोंगो रे मणिया समय माइनस डिग्री सेल्सियस तणुप ना तणुप पुगे वो ह्यूमिडिटी अब नाम इवड़ी कासाइन रामाते बस कैंपा नाम इन्ले वैगिट्ड और नालर अंज मणी आए रकोंगोन इवे चुटी का ब्लॉग फस्ट पार्टी निणचु सेकंड पार्टाणी पुरे कड़को इन नाम कास बस ना फ्रेंड टिकट वेटीटे टिकट चार्ज आवेदे अब ई बस नाम ऐसे मणिकूर् जेर्णी वैगिट इतना वैगिटर एट मणि पशे वैगिटे ना मणि नालर अंज मणि आमयत कासाइल अदान टाइमिंग पर इन अगोट जेर्णी अवड़ चल एपिसोड का नमुक बस कैरीट कासाइल कास वोर का प्रत्येक नमुक का रुपए टिकट आयर रूपये चार्ज आयद अूर रूप वा इवड़ा मणिकूर् ट्रावल एच आर टी सी वाणिया वे सैडल नाधन वे कौन या ना लेयर तेरमल पाटीट रू षोट्स और तेरमल पाने अल्दे मणाली मेड़ा और पाटेट ता मोड़ा मूं लेयर जाकटी तणुकू कई कूड़े काल कूड़ा कटो ऐटों कूड़ा नमें शरीर तणुप कई मुखत तुंडे फुलाइट कवर कत्र तणुपे नमुक मेटा पेटू इन वेशम इत्र ना रीती तणुको नोक बस कैटे या बस क्यों निर ना ट्रिपिने वेट या सीट पर पत् पदा या फ्रे ड्राइवर क्याबि अदो मे डोर डोरी तुट कुछ सीटा नमक कई दिवस नमुक मिडिल सीटे नमुक फ्रंट सीट ना इवड़े बस स्टाडि टिकट कौंटर चुनाव टिकट बुक नमु नंबर उल्पा टिकट कौन नाम आ नंबर तेज ऑनलाइन बुकिंग क्यों का स्थिति बस समय विंटरी स्नोफोलुस चल बस निर्ती साध्य चल दिवस तुण्णु शतमान एल दस का पशे चल बस निर्तन साध्यु अद्डे टिकट कौंटर ई बस टिकट को नाम वन कहें टिकट पेटू ए नमुक टिकट कमु स्पिति वाली पाद कंफेमें इवे नमर कंफर्मेशन कहना बसो इो नमिया पेटू अब बस कंफर्मेशन कटी ना टिकटू बस कैं ए ना ट्रिप ऑन ना स्पिति वाली इधर नमें बस साधारण और नमें चेरिया नाटिल टूरीस्ट बस आस वलिपे कुरे आलका कैरी एलोटा कुरे आलका पशे बस फुल बस फुलाइट कुछ आलका नाम रूपये मलयाल वे आदान बसी आघोशन पर ड्राइवर आसीशन कौन अपड़ियां इवे सो इवे ड्राइविंग इवे ड्राइविंग नाम अत्र वेल्स मोस्ट डेंजरस रोड लोक अपड़ रोड ना किन्नौर रोड आोडीकूड़ा ना स्किलफुट अदूटते प्रत्येक आदि एल वे म्यूसिक ना कई दिवस रकोंगोन कैसे वेल या म्यूसि क्यों अदर म्यूसिक एंजोटा वी ओिक म्यूसि म्यूसिक और अंज मिनट निर्दी वी रेडी आगे वी एवं टिबटे मत कलो अद वे फ्रेंडी अदर मत वे कट क्लीन कमन अद श्रीकृष्ण चेरपम अदरपे एद ना टिकट टी टी एडा टिकट कौंटर इवे अरे इतनी या कमे बस आरुद ए नमुक मोटे अपड़ वे का चसा कटो अत्रकारी वाले चुनाव बस नमुक मोटी ए ना स्पिति वाली ट्रिपि का ड्राइवर कंडक्टर वी ऑण की पुरतोड़े इन बोर्ड वेलू कौ इन बोर्ड वैच्ल बोर्ड तेपा वेक रकोंगो टू कास ई वी ना एट मणी की अवड़ी रकोंगोलोट कासोलोट वरुद ई वी इन ना कंडक्टर बोर्ड वेक
അപ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ബസ് അത്രയും അടിപൊളിയൊരു ട്രിപ്പായിരിക്കും. എന്തായാലും നിങ്ങൾ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് വരിക. എങ്ങനെ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്നും റെക്കോംബിയോയിലെത്താം, ബസ്സിൻ്റെ ടൈമിങ്സ്, ഇറ്റിനറി, ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞേക്കുന്നത്. സെക്കൻഡ് എപ്പിസോഡിൽ നമ്മൾ പറയുന്നത് ഇവിടുന്ന് കാസയിലോട്ടുള്ള യാത്രയും ബസ്സിൻ്റെ ടൈമിങ്ങും ഇറ്റിനറിയും ചിലവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ചിലവ് ചുരുക്കിയാണ് യാത്ര ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ട്. ഇതേ നമ്മൾ താമസിച്ച ഹോട്ടലാണ് ഇദ്ദേഹം മുന്നിൽ കാണുന്നത്. നേരെ ഫ്രണ്ടിൽ കാണുന്ന റെഡ് കളറിലാണ് താമസിച്ചിരുന്നത്. വളരെ ലോ ബഡ്ജറ്റിലാണ് താമസിച്ചത്, നമുക്ക് ഇത്രയും അടുത്തായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു 7 മണിയാകുമ്പോൾ വേണ്ടി ഇങ്ങോട്ട് വന്ന് ടിക്കറ്റ് എടുത്താൽ മതിയായിരുന്നു. എന്തായാലും നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകൾ കാണാം. ഇദ്ദേഹം ഡ്രൈവറും കയറിയിട്ടുണ്ട്, ഉടനെ തന്നെ ബസ് എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ല, ഡ്രൈവർ വണ്ടി ഓഫ് ചെയ്തതായിരുന്നു. എന്തായാലും 7:30 ടൈമിങ്, ഇപ്പോൾ സമയം ഒരു 7:20 ആയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി എടുക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇന്ന് നമ്മുടെ ന്യൂ ഇയർ ആണ്, 1st. നമ്മൾ 30th ആയിരുന്നു ഡൽഹിയിൽ ഇറങ്ങിയത്. 30th ഡൽഹിയിൽ ഇറങ്ങിയിട്ട് നമ്മൾ 31st ഇന്നലെ വൈകിട്ട് 4 മണിക്കാണ് നമ്മൾ റെക്കോംബിയോയിലെത്തിയത്. ഇന്നലെ ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. നമ്മളൊരു 7:30 വരെയൊക്കെ നമ്മൾ പുറത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും സഹിക്കാൻ പറ്റാതെ, അത് ഇവിടെ വന്നു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. -11 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൊന്നുമില്ല, പക്ഷേ -11 ആയിരുന്നു രാത്രിയിൽ. അത് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു, അമ്മാതിരി തണുപ്പ്. കൈയൊക്കെ ഇങ്ങനെ മരവിച്ച് ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് നമ്മൾ 7:30 ആയപ്പോഴേ റൂമിൽ കയറി. ന്യൂ ഇയർ ഒക്കെയാണ്, ന്യൂ ഇയർ ആഘോഷിക്കണം, വൈകിട്ട് ഇവിടെ പുറത്തിറങ്ങണമെന്നൊക്കെ രാത്രി ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അകത്ത് കയറിയപ്പം റൂമിനകത്തൊരു ഹീറ്റർ പോലും ഇല്ല, അങ്ങനെ റൂമിനകത്തും തണുപ്പ്. 4 ബ്ലാങ്കറ്റ് ഇട്ടാണ് ഇന്നലെ റൂമിൽ കിടന്നത്. അതുകൊണ്ട് പുറത്തിറങ്ങാൻ മനസ്സനുവദിച്ചില്ല. പിന്നെ 12 മണിയായപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി എങ്ങനെയും എണീറ്റ് കഴിഞ്ഞപ്പോൾ റൂമിന് പുറത്ത് ഭയങ്കര ആഘോഷങ്ങൾ. നമ്മൾ വിചാരിച്ച് ഇവിടെ ഒന്നും ആരും ന്യൂ ഇയർ ഒന്നും ആഘോഷിക്കത്തില്ല, ആഘോഷങ്ങളൊന്നും കാണത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ റൂമിന് പുറത്ത് ഭയങ്കരമായിട്ട് വെടിക്കെട്ട്, മറ്റേ മൂളി പോയി പൊട്ടുന്ന ഇതില്ലേ, ഭയങ്കര കരിമരുന്ന് പ്രയോഗങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ. ഭയങ്കര വെടിക്കെട്ടും ആഘോഷമൊക്കെ ആയിരുന്നു. ഇവർ ഭയങ്കരമായിട്ട് ആഘോഷിച്ചു കേട്ടോ ന്യൂ ഇയർ. എവിടെയാണ് ആരാണെന്ന് അറിയത്തില്ല, അങ്ങ് ദൂരെ മലയുടെ മണ്ടയ്ക്കൊക്കെ പോയി പൊട്ടുന്ന കാണാനും. പക്ഷേ രാത്രിയായിരുന്നു, നമുക്ക് ക്യാമറ എടുത്തതൊന്നും കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ നമ്മുടെ കട്ടിലിൻ്റെ നേരെ ഫ്രണ്ടിൽ ഒരു ജനലുണ്ട്, ആ ജനലിൽ കൂടെയാണ് കാഴ്ച കണ്ടത്. നമ്മൾ അവിടെ നിന്ന് എണീറ്റ് പോലും ഇല്ല, എണീക്കാൻ പോലും വയ്യായിരുന്നു. തൊണ്ടയ്ക്ക് ഒരു പരിവമായിട്ടുണ്ട്, തണുപ്പടിച്ചിട്ടാണ്, തൊണ്ടയൊക്കെ അത്യാവശ്യം തീരുമാനമായിട്ടുണ്ട്. എന്തായാലും പനിയുടെ ലക്ഷണങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ മുൻകൂട്ടി 2 ഗുളിക കഴിച്ചിട്ടുണ്ട്. കാസായി ചെല്ലുമ്പോഴത്തേക്കിനെ കിടപ്പിലായി പോകില്ലല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ ബസ് ഇത് നമ്മുടെ റെക്കോംബിയോയിൽ നിന്നും കാസയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഷിംലയിൽ നിന്നും വന്ന ബസ്സാണ്, ഷിംല ഡയറക്റ്റ് ബസ്സാണിത്. അത് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, അത് റെക്കോംബിയോയിൽ ഹോൾഡ് ചെയ്തിട്ട് പോവുകയാണ്. റെക്കോംബിയോ എന്ന് പറയുന്നത് മെയിനായിട്ടുള്ളൊരു ഹോൾഡ് പോയിട്ടാണ്. നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ടാബോ, അവിടുന്ന് നാക്കോ, അവിടെ നിന്നാണ് നമ്മൾ കാസായിക്ക് പോകുന്നത്. ടാബോ നാക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഗ്രാമങ്ങളാണ്. റെക്കോംബിയോയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് അവിടോട്ടും ബസ് കിട്ടും. അവിടെ പോയി സ്റ്റേ ചെയ്തിട്ട് നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഈ ബസ്സിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ റെക്കോംബിയോയിൽ പോകാൻ പറ്റും. അത് ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ പോകേണ്ടവർക്ക്, ആ വില്ലേജൊക്കെ എക്സ്പ്ലോർ ചെയ്യേണ്ടവർക്ക് അതൊരു ഓപ്ഷൻസാണ്. റെക്കോംബിയോയിൽ നിന്ന് ടാബോയിൽ പോവുക, അല്ലെങ്കിൽ നാക്കോയിൽ പോവുക, അവിടെ സ്റ്റേ ചെയ്യുക. അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം ഈ ഒരു ബസ്സേ ഉള്ളൂ കാസായിക്ക്, ഈ ഒറ്റ ബസ്സേ ഉള്ളൂ. അത് നോട്ട് ചെയ്യുക. ഈ ബസ്സിൻ്റെ ടാബോയിലോ നാക്കോയിലോ ടൈമിംഗ് അനുസരിച്ചിട്ട് ഈ ബസ്സിൽ കയറുക, പോവുക. അതുകൊണ്ട് നമ്മുടെ ബസ് കുറച്ച് ലേറ്റാണ്. ബസ് ഇപ്പം സമയം ഒരു 8:10 7:30 എടുക്കേണ്ട ബസ്സാണ്. ബസ് ലേറ്റാവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടക്ടർ ലേറ്റായിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് ബസ് ലേറ്റായത്. അതുകൊണ്ട് തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഹിമാചലിൽ കയറി ഇത്രയും ദിവസം വണ്ടി ഓടിക്കുന്നുണ്ട്, ഇതുവരെ ഒരു ഡ്രൈവർ ഗ്ലൗസ് ഇട്ട് വണ്ടി ഓടിക്കുന്ന കണ്ടിട്ടില്ല. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഗ്ലൗസ് ഇട്ട്, അതും ഒരു ഹാൻഡിൽ ഗ്ലൗസ് ഇട്ടിട്ടാണ്, സ്റ്റിയറിംഗ് പിടിക്കുന്ന കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടാണ് നമ്മുടെ ചേട്ടൻ വണ്ടി ഓടിക്കുന്നത്. അതും ഒരു പുതുമേറിയ കാഴ്ചയാണ്. അതുകൊണ്ട് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഇൻ കേസ് ഡൽഹി വരെ വന്നപ്പോഴാണെങ്കിൽ പോലും, നമ്മൾ കയറുന്ന ബസ്സിലാണെങ്കിലും നമ്മൾ കയറുന്ന ട്രെയിനിലാണെങ്കിലും എല്ലാം ഈ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരും. ഈ ബിസ്ക്കറ്റ്, പിന്നെ ബാഗിൻ്റെ സിബ്ബ്, അങ്ങനെ എക്സെട്ര എക്സെട്ര ഒരുപാട് ആൾക്കാർ വരും. പക്ഷെ നമ്മൾ ഹിമാചലിലോട്ട് വന്നിട്ട് നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളൊരു ബസ്സിൽ കയറിയിട്ട് എത്ര നേരം ഇരുന്നെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ അടുത്ത് ഒരു സാധനം വേണമെന്ന്, അല്ലെങ്കിൽ അങ്ങനെ സാധനം വിൽക്കാനുള്ള ആൾക്കാർ ഇവിടെ വളരെ കുറച്ചാണ്. കുറച്ച് ആൾക്കാരെ ഇവിടെ അങ്ങനെ സാധനം വിൽക്കുന്നതായിട്ട് കാണുന്നുള്ളൂ. നമ്മുടെ കൾച്ചറുമായിട്ട് ഇവിടെ വന്ന് എനിക്കതാണ് ഒരു വ്യത്യസ്തമായിട്ടുള്ളത് തോന്നിയത്. അതുകൊണ്ട് തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ചെറുപ്പക്കാരും വളരെ കുറവാണ്. ഒന്നെങ്കിൽ പ്രായമായിട്ടുള്ളവർ, അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾ, അവരാണ് ബസ്സിൽ കൂടുതലും സഞ്ചരിക്കുന്നതും ഈ നാട്ടിലൊക്കെ ഇറങ്ങി നടക്കുന്നതൊക്കെ കാണുന്നത്. ചെറുപ്പക്കാരിപ്പം ചെറുപ്പക്കാരെ കാണാൻ വളരെ വിരളമാണ്. അതും ഇവിടെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും നമ്മൾ ടിബറ്റൻ കൾച്ചറിലേക്കാണ് ഇനി പോകുന്നത്. നമ്മുടെ കാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെന്ന് ചൈന ടിബറ്റ്, ഇന്ത്യ ടിബറ്റ് ബോർഡറിലുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കാസ, ദിവാലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു കൾച്ചറിലേക്കാണ് പോകുന്നത്. നമ്മുടെ ലഡാക്കിൻ്റെ ഒരു മിനി കൾച്ചർ എന്ന് തന്നെ പറയാം. ആ ഒരു കൾച്ചറിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായാലും അവിടെ ചെന്നിട്ട് വഴിയോരോ കാഴ്ചകളൊക്കെ നമുക്ക് ഇങ്ങനെ പോകുന്ന വഴി ഓരോന്ന് കാഴ്ചകൾ കണ്ട് സംസാരിച്ച് നമുക്ക് പോകാം. എന്തായാലും 9 മണിക്കൂർ ബസ്സിൽ തന്നെയാണ്, കാണുന്ന കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
നമ്മുടെ ബസ് ഡേ ഇപ്പം ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് റക്കോംബിയോയിലെ ഓൾഡ് ബസ് സ്റ്റാൻഡാണ്, പഴയ ബസ് സ്റ്റാൻഡാണ്. നമ്മൾ ആദ്യമേ പുറപ്പെട്ടത് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഇവിടെ പഴയ കുറേ ബസ്സൊക്കെ ഇവിടെ നിർത്തിയിട്ടേക്കുന്നത് കാണാം. നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് വന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ബസ് പെട്രോൾ ഫുള്ളാക്കുകയാണ്. പഴയ ബസ് സ്റ്റാൻഡിലാണ് നമ്മുടെ പെട്രോളിൻ്റെ ഫില്ല് ചെയ്യുന്ന സാധനമുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് പെട്രോൾ ഫില്ലാക്കിക്കൊണ്ടാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. കാരണം മുകളിലോട്ട് പോകുന്ന വഴിക്ക് ഇനി അവിടെയൊക്കെ കാസായിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, അത് വേൾഡിലെ ഹയസ്റ്റ് പെട്രോൾ പമ്പാണ്. അത് ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം. ഇനിയും വേറെ എവിടെയൊക്കെ പെട്രോൾ പമ്പ് ഉണ്ടോ എന്ന് നമുക്ക് അറിയുന്നില്ല. അതുകൊണ്ട് നമ്മുടെ റക്കോംബിയയിലുള്ള പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പെട്രോൾ ഫില്ല് ചെയ്യുകയാണ്. ഇപ്പം പെട്രോൾ ഫില്ല് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ BSNL-നൊക്കെ റേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ യൂട്യൂബിലാണ് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ഇവർ പാട്ടിട്ടേക്കുന്നത്. നല്ല തണുപ്പാണ്, നല്ല തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഞാനാണെങ്കിൽ സോക്സ് രണ്ടെണ്ണം ഇടാൻ മറന്നു പോയി. ഒരു സോക്സ് ഇട്ടിട്ടുള്ളായിരുന്നു, അതും കട്ട് സോക്സ് ആണ്. അപ്പോൾ എൻ്റെ കാലിൽ കൂടെ നല്ലതായിട്ട് തണുപ്പ് കയറുന്നുണ്ട്. ബൂട്ടാണ് ഇട്ടത്. ഞാൻ ദേ ഈ ഒരു അവസ്ഥയിലാണ് ഇവിടെ ഇരിക്കുന്നത്. കാലൊക്കെ പൊക്കി മേളിൽ കയറ്റി ഇത് നോക്ക്, ഇത് കണ്ടോ, നല്ല ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പാറയ്ക്ക് അതിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഞാനിവിടെ എപ്പോഴും ലാൻഡ് സ്ലൈഡ് സംഭവിക്കാൻ എന്ത് നോക്കുന്നുണ്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു പാറ തുരന്നാണ് വഴി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ വഴികളുടെ കാര്യത്തിലൊന്നും കൺഫർമേഷൻ പറയാൻ പറ്റാതെ. ഇതുപോലെ ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ റോഡ് ബ്ലോക്കായി പോകും, പിന്നെ നമുക്ക് പോകാൻ പറ്റത്തില്ല. ദേ ഒരു സൈഡിൽ നോക്ക്, ഒരു സൈഡിൽ നമ്മുടെ സ്പിതി നദി ഇങ്ങനെ ഒഴുകുകയാണ്. നമ്മളിപ്പോൾ കിന്നൗർ ഡിസ്ട്രിക്റ്റിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാഹോൾ സ്പിതി എന്ന് പറയുന്ന രണ്ട് ഡിവിഷനിലെ കിന്നൗർ ഡിസ്ട്രിക്റ്റിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ഇനി എവിടെ വെച്ചാണ് ഈ റോഡ് മോശമാകുന്നതെന്ന് അറിയത്തില്ല. എന്തോ ഭയങ്കരമായിട്ടുള്ള പാറ കൂട്ടങ്ങൾക്കിടയിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും എന്ത് വലിയ പാറ കെട്ട്, അതിൻ്റെ നടുക്കൂടെ നമ്മുടെ റോഡും അതിൻ്റെ സൈഡിൽ കൂടെ നദി. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബസ് ഇതേ ഇവിടെ ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതേത് സ്ഥലമാണെന്ന് അറിയത്തില്ല. കിന്നൗർ ഡിസ്ട്രിക്റ്റിന് അണ്ടറിലുള്ള ഒരു സ്ഥലമാണ്. ഇത് മുകളിലെല്ലാം ചെറിയ ചെറിയ വീടുകൾ കാണാം. ഇത് കായനയ്യേ, ഇവിടെ കുറേ ആൾക്കാർ ഇവിടെ നിന്ന് ചൂട് കൊള്ളുന്ന കാണാം. അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ. ഇത് ഒരു തീ കൂട്ടിയിട്ടിരുന്ന് ചൂട് കഴിയുകയാണ്. ഇവിടെ 360 വ്യൂ ആണ് കേട്ടോ. നല്ല അതേ ബാക്കിലാണെങ്കിൽ ഒരു മഞ്ഞുമല, ഇവിടെ ചുറ്റിനും മല, മലയുടെ നടുക്കാണെങ്കിൽ ഒരു ഒരു ഇത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം. അതാണ് ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും അടിപൊളി ഒരു സ്ഥലം. ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഞാൻ ദേ സോക്സ് ഇട്ടിട്ടില്ലായെന്ന് പറഞ്ഞില്ല. ഞാൻ ദേ ബാഗിൽ നിന്ന് സോക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇടണം, കാരണം തണുപ്പ് സഹിക്കാൻ വയ്യ. ഇവിടാണെങ്കിൽ നല്ല തണുപ്പുണ്ട്. നമ്മുടെ ഡ്രൈവറും അവർ ബാക്കിയുള്ളവരൊക്കെ ദേ ഇവിടെ അത് അവിടെയിരുന്ന് കഴിക്കുന്നുണ്ട്. അവരവിടെയിരുന്നാണ് കഴിക്കുന്നത്. ഇവിടെ ഫുള്ള് ദേ എവിടെ നോക്കിയാലും ടിബറ്റൻ ഫ്ലാഗ്സ് നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇവിടെ എല്ലാം ദേ ഇവിടെ എല്ലാം കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഫുഡ് ചെറിയൊരു സിറ്റി എന്ന് തന്നെ പറയാം. ചെറിയൊരു സിറ്റി പോലുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ യാത്ര ദേ പൂഹ് വില്ലേജിലെത്തിയിട്ടുണ്ട്. നമ്മൾ പൂഹ് വില്ലേജിലോട്ടാണ് എത്തുന്നത്. എന്തായാലും നല്ല അടിപൊളി ഒരു ട്രിപ്പാണ്. ദേ എൻ്റെ ഫുഡിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഈ ഒരു സാധനം നമ്മൾ കഴിക്കാൻ നിർത്തിയിടത്തുനിന്ന് വാങ്ങിച്ചതാണ്. അത് മഫ്ലർ എന്നാണ് ഇതിൻ്റെ പേര്. ഏകദേശം 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. തൊണ്ടയ്ക്ക് മോത്തം നല്ല രീതിയിൽ തണുപ്പടിക്കുന്നുണ്ടായിരുന്നു. അപ്പം തണുപ്പ് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. ഇത് നല്ല സാധനമാണ് കേട്ടത്. നല്ല ഇതിട്ടപ്പോൾ നല്ല ചൂട് കിട്ടുന്നുണ്ട്. പനിയൊക്കെ ആയതുകൊണ്ട് തൊണ്ടയ്ക്കധികം തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. എന്തായാലും ഈ സാധനം കൊള്ളാം. അവരുടെ ഒരു ട്രഡീഷണൽ സാധനമാണ്. അപ്പോൾ നമുക്കൊരു ഓർമ്മയ്ക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. തണുപ്പൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ബസ്സിനകത്ത്. ഇത് ഗ്ലൗസൊന്നും ഇടാതാണ് ഇപ്പം ബസ്സിനകത്തിരിക്കുന്നത്. പുറത്തിറങ്ങുമ്പോൾ ഗ്ലൗസ് എല്ലാം ഇടണം. ഈ ദൂരങ്ങളിലൊക്കെ ഇത് നല്ല മഞ്ഞുമലയാണ് കാണുന്നത് കേട്ടോ. ഈ മഞ്ഞുരുകിയ വെള്ളമാണ് ഇത് നമ്മുടെ താഴെ കാണുന്ന അവിടെ കൂടെ പോകുന്നത്. ഇതെന്തോ ഒരു ചെക്ക് പോസ്റ്റോ എന്തോ ആണെന്ന് തോന്നുന്നു. നമ്മുടെ പൂ വില്ലേജിലേക്കാണ് നമ്മളിപ്പോൾ എൻ്റർ ചെയ്യാൻ പോകുന്നത്. അതെ, ഇത് കണ്ടോ, തിരുവൂട്ടത്തെ വലിയ പൂക്കൻ പാറക്കെട്ടുകൾ തുരന്നാണ് നമ്മുടെ റോഡുണ്ടാക്കിയിരിക്കുന്നത്. ഈ നമുക്ക് കണ്ടോ, രണ്ട് സൈഡിലും പാറയാണ്. ഈ പാറയുടെ വലിയ പാറക്കെട്ട് തുരന്ന് അതിന് നടുക്കൂടാണ് നമ്മുടെ റോഡുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ് സ്ലൈഡ് എപ്പോൾ വേണ്ടി ഉണ്ടാകും. ഈ പാറയൊക്കെ എപ്പം പൊട്ടി വീഴുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കണ്ടോ, ഈ പാറയുടെ നടുക്കൂടെ താഴെക്കൂടാണ് നമ്മുടെ ബസ് പോകുമ്പം ഈ പാറ പൊട്ടി വീണ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാകും.
അതുകൊണ്ട് നമ്മുടെ വരുന്ന വഴിയിലൊക്കെ ഇതൊക്കെ കണ്ടു, അതൊക്കെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാണ് ഇവിടെ കണ്ടത്. നമ്മൾ വരുന്ന വഴിയിലാണെങ്കിൽ കുറേ വണ്ടികൾ ഇങ്ങനെ തകർന്ന് പൊടിഞ്ഞ് തരിപ്പടമായി കിടക്കുന്നതാണ്. അതുകൊണ്ടൊക്കെയാണ് ഇത് വേൾഡ്സ് മോസ്റ്റ് ഡേഞ്ചറസ് വേ എന്ന് ഇതിനെ പറയുന്നത്. കാരണം അത്രയും ഡേഞ്ചറാണ്, എപ്പോൾ വേണേലും ഈ പാറക്കെട്ടുകൾ ഇടിഞ്ഞ് ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അത്രയും ഡേഞ്ചറാണ്. ഒരു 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 പെർസെൻറ്റേജ് പോലും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല എപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത്. സംഭവിച്ച് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഈ നോക്ക് കണ്ടോ, വഴി ഇത്രയും പാറക്കെട്ടുകൾക്കിടയിൽ കൂടാണ് നമ്മൾ പോകുന്നത്. ഈ നോക്ക്, അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ കിന്നോർ റക്കോംബിയോയിൽ നിന്നും സ്ഥിതിയിലേക്കുള്ള കിന്നോർ റോഡെന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കിന്നോർ റോഡാണ് വേൾഡിലെ ഇന്ത്യയിലെ മോസ്റ്റ് ഡേഞ്ചറസ്, വേൾഡിലെ ഡേഞ്ചറസിനകത്ത് ആ റോഡ് ഉൾപ്പെടുന്നുണ്ട്. ഡേഞ്ചറസ് എന്ന് പറയാനുള്ള കാരണം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ല, ഇതാണ് അതിന് കാരണം. അടിപൊളിയൊരു ലാൻഡ്സ്കേപ്പാണ് കേട്ടോ, ഫുള്ള് പാറക്കെട്ടുകൾക്കിടയിൽ കൂടി ഒരു സൈഡിൽ നമ്മുടെ സ്ഥിതി നദിയാണ്, ആ സൈഡിൽ സ്ഥിതി നദിയാണ്. താഴെ സ്ഥിതി നദി ഒഴുകിയാണ്, അതിൻ്റെ സൈഡിൽ കൂടാണ് നമ്മൾ റോഡ് തുരന്നെടുത്ത് വെച്ചേക്കുന്നത്. അത് ബിഹാറോടെ ഭയങ്കര വലിയൊരു കഷ്ടപ്പാടാണ്. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ വളരെ കഷ്ടപ്പെട്ടാണ് ഈ റോഡ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അവിടെ പുറകിലൊക്കെ ആണെങ്കിലും കുറേ സ്ഥലത്ത് നമുക്ക് പുതിയതായിട്ട് റോഡ് പണിയുന്നത് കാണാൻ പറ്റും അല്ലേ. നമ്മുടെ ബസ് ഇതേ അങ്ങനെ അടുത്തൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചെറിയൊരു ചായക്കടയാണ്. നമ്മളിപ്പം ഒരുപാട് ടോപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് കണ്ട മഞ്ഞുമലകളൊക്കെ അതേ ഇപ്പം നമ്മുടെ അടുത്താണ്. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അതേ ഉയരത്തിൽ തന്നെയാണ്. നമ്മൾ താഴേന്ന് കണ്ടപ്പം അതെല്ലാം ഒരുപാട് മുകളിലായിരുന്നു കണ്ടത്. ഇപ്പോൾ അതെല്ലാം അതേ ഒരു ഉയരത്തിൽ തന്നെയാണ്. ഇപ്പോൾ ആ കാണുന്നതാണ് നാക്കോ വില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇങ്ങോട്ട് നോക്കൂ, ഇത് കണ്ടോ, ഇവിടെ വെള്ളം കൊണ്ടുവരുന്ന ഒരു ടാങ്കറാണ്. ടാങ്കറിൻ്റെ വെള്ളം ലീക്കാകുന്ന ഭാഗത്തെല്ലാം നോക്കിയതേ, നൈസായിട്ടിരിപ്പുണ്ടതേ, ഐസായിട്ടിരിക്കുകയാണ് വെള്ളമില്ല. അപ്പോൾ അത്രയും കുറഞ്ഞ ടെമ്പറേച്ചർ ഉള്ളതുകൊണ്ടാണ് ഇത്ര വെള്ളം ഐസായത്. ഇവിടെ വെള്ളമൊക്കെ നമ്മുടെ ഇതിൻ്റെ അകത്തിൽ വീപ്പയ്ക്ക് അതിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടുത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. അടിപൊളിയൊരു സ്ഥലമാണ് കേട്ടോ, നല്ലൊരു സ്ഥലം, നല്ല ലാൻഡ്സ്കേപ്പ്. ഇവിടെ അധികം കടകളും കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയ ഒരു ഡാബയുണ്ട്, ഡാബയും പിന്നെ ചെറിയൊരു ചായക്കടയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. നമ്മുടെ ബസ്സിലുള്ളവരെല്ലാം ഇറങ്ങി പുറത്ത് നിൽക്കുകയാണ്. ഓ, അടിപൊളി കാഴ്ചയാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് ഇല്ലായിരുന്നെങ്കിൽ കിട്ടില്ലായിരുന്നത്. സൂര്യനൊക്കെ മുകളിൽ ഉദിച്ചിട്ടുണ്ട്. സൂര്യൻ ഉദിച്ചതേ, ദേ സൂര്യൻ അവിടെ ഉണ്ട്. പക്ഷേ സൂര്യനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. തണുപ്പും കാര്യങ്ങളും ഒന്നും ഒരു കുറവുമില്ല, നല്ല തണുപ്പാണ്. ഏ, നമ്മുടെ നാക്കോ വില്ലേജ് ഒന്ന് കാണിച്ചു തരാണ്ട്. ഇവിടെ പട്ടി ഇവിടെ കിടപ്പായിരുന്നു. ഇവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പ് കണ്ടോ, അടിപൊളി അടിപൊളി. നമ്മുടെ മഞ്ഞുമലകൾക്കെല്ലാം നേരെ ആണ് നമ്മൾ നിൽക്കുന്നത്. സ്പിതി വാലി ട്രിപ്പിൻ്റെ അടുത്ത സ്റ്റോപ്പാണ്. നമ്മൾ കാസാരെത്തുന്നതിന് മുമ്പ് അടുത്തായിട്ടുള്ള ഒരു സ്റ്റോപ്പിലാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. ഇവിടുന്ന് 360 ഡിഗ്രി വ്യൂ ആണ് ഇവിടെ കേട്ടോ. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും മനോഹരമായ ദൃശ്യങ്ങൾ, അടിപൊളി. ഞാൻ കാണിക്കാൻ മറന്നുപോയൊരു കാര്യമാണ് കേട്ടോ, അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ഒരു ധാബയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ കുറവില്ലാത്തൊരു കാര്യമുണ്ട്. ഇത് ഇത് കണ്ടോ, ഇതൊരു ലിക്കർ ഷോപ്പാണ്. ചെറിയ ഇവിടുത്തെ ലിക്കർ ഷോപ്പ് കണ്ടോ, ഇത്രയും ഉയരത്തില്ല. നാക്കോ വില്ലേജാണ്, നാക്കോ വില്ലേജിലെ ഒരു ലിക്കർ ഷോപ്പാണ്. അത് നമുക്ക് ചെറിയൊരു ലിക്കർ ഷോപ്പ്, ഇവിടെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇവിടെ ലിക്കറുണ്ട്, ലിക്കറും ഉണ്ട്, ഫുഡും ഉണ്ട്. വേറെ ഒന്നിനും ഒരു ക്ഷാമവും, വേറെ സാധനങ്ങളൊന്നും ഇല്ല, ലിക്കറും ഫുഡും ഉണ്ട്. ഈ നമുക്ക് കണ്ടോ, അടിപൊളി. മക്ഡൊണാൾഡ്സിൻ്റെ സാധനങ്ങളാണ് ഇരിക്കുന്നത്, ഫുള്ള് ഓൾഡ് മോൻ കൊണ്ട് കുറേ സാധനങ്ങളുടെയൊക്കെ കവറ് ഇവിടെ കിടക്കുന്നതാണ്. ഫുള്ള് വ്യൂ ആണ് കേട്ടോ, എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും വ്യൂ വ്യൂ പോയിന്റ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത, ഹിമാലയൻ പർവ്വത നിരകൾ. നമ്മുടെ നാക്കോ വില്ലേജ് ഇംഗ്ലീഷ് വൈൻ ആൻഡ് ബിയർ ഷോപ്പ് ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുവരെയുള്ള ഒരു ബസ്സിലും ഒരു ചക്കറിനെ കണ്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ റക്കോംബിയോയിൽ നിന്ന് ഇതുവരെ ഇവിടെ എത്തുന്നിടം വരെ നമ്മുടെ കാസയിൽനിന്ന് കാസയ്ക്ക് പോകുന്ന ബസ്സിൽ ഇത് ഒരു ചക്കർ കയറിയിട്ടുണ്ട്. നമ്മൾ ആ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. ഇത്തനെ ബജറ്റ് കാസ പോയി ചെയ്യും. ഇതിലേ 4:30 അല്ലേ കാ
ആറ് മുപ്പതിനാണിപ്പം പുള്ളി പറഞ്ഞത്. ഇവിടെയൊക്കെ ഈ ലാൻഡ് സ്ലൈഡ് സംഭവിച്ച റോഡ് ഫുള്ള് പോയതാണ്. അങ്ങോട്ടുള്ള റോഡ്സ് എല്ലാം അതുകൊണ്ടാണ്. ഈ റോഡ്സ് ഉണ്ടോ? റോഡൊന്നും ഇല്ല ഇവിടെ. മണ്ണിടിച്ചിൽ സംഭവിച്ചതാണ് ഇവിടെ. മുന്നോട്ടുള്ള റോഡ് കണ്ടോ? ഇത്രയും നേരം നമ്മൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഇപ്പം നമ്മൾ ഇതേ ഒരു ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറക്കം ഇറങ്ങിയത് ഈ നദിയുടെ ആ ഒരു ലെവലിലോട്ടാണ് പോകുന്നത്. ഇനി നമ്മൾ താഴ്വരയിൽ കൂടെ ആണ് പോകാൻ പോകുന്നത്. ഇവിടെ നദിക്ക് കുറച്ച് ഏറെ വെള്ളമുണ്ട്. കാരണം മഞ്ഞുരുകി വരുന്ന നമ്മൾ മുകളിലോശമല്ല, താഴ്ത്ത് പോകുന്നവരും വെള്ളം താഴേക്ക് ഒരുപാട് വെള്ളം കുറവായിരുന്നു. ഇവിടെയൊക്കെ ബിഹാറാണെങ്കിൽ റോഡ് പണി നടക്കുന്നുണ്ട്. ഈ പൊളിഞ്ഞു പോയ റോഡ് നേരെയാക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ബസ് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. സമയം ഒരു ഒന്നരയായി. ഇതേ നമ്മുടെ ബസ് അവിടെ നിർത്തിയിട്ടുണ്ട്. അവിടെ ഒരു ധാബയുണ്ട്. ഇത് ചെറിയൊരു വില്ലേജാണ് കേട്ടോ. ഹർലിംഗ് എന്ന് പറയുന്ന ഒരു വില്ലേജാണിത്. അവിടെയാണ് നമ്മുടെ ബസ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നത്. ഇവിടെ എല്ലായിടത്തും ഇതേ ടിബറ്റൻ ഫ്ലാഗ്സ് ഉണ്ട്. കാരണം ബുദ്ധിസത്തിൽ വിശ്വസിക്കുന്നവരാണ് ഇവിടെ ഈ ഏരിയയിൽ, നമ്മൾ റെക്കോംബിയിൽ അങ്ങോട്ട് പോകുന്ന ഏരിയയിൽ ഫുള്ള് താമസിക്കുന്നത്. അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാധനമാണ് ഈ ടിബറ്റൻ ഫ്ലാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ വെറുതെ വണ്ടിയിലൊക്കെ തൂക്കിക്കൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവർ സൂചിപ്പിക്കുന്നതാണ്. അതെ, നമ്മൾ മഞ്ഞിൻ്റെ താഴ്വരകളെല്ലാം വിട്ട് നമ്മൾ ലഡാക്കിൻ്റെ ആ ഒരു മോഡൽ സൗന്ദര്യം വരുന്ന ഒരു വില്ലേജിലാണ് ഇപ്പോൾ നമ്മൾ കയറി നിൽക്കുന്നത്. നോക്കുകയാണ്ടോ, അവിടെ ഒരു ITBP സെൻ്ററൊക്കെ ഉണ്ട്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ആണല്ലോ ITBP. നമ്മൾ ടിബറ്റിൻ്റെ ബോർഡറിൽ കൂടാണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ITBP ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇതേ ഇവിടെ കണ്ടോ, നമ്മുടെ ഗാമന്മാരുടെ ഈ കറക്കുന്നൊരു സാധനമില്ലേ, കറക്കുന്നൊരു സാധനമുണ്ട് ഇവിടെ. ഈ ഇത് കണ്ടോ, ഇത് കറക്കുന്നതിനൊരു രീതിയുണ്ട്. എന്തിലോ എങ്ങോട്ടോ വലത്തോട്ടോ ഇടത്തോട്ടോ എന്തോ ഒരു രീതിയുണ്ട്. അത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മളിത് കറക്കുന്നില്ല. അതെങ്ങനെയാണ് കറക്കിയിട്ടെന്തോ സ്വട്ടം ചുറ്റുമോ അങ്ങനെ എന്തോ ഒരു കാര്യമുണ്ട്. അതിൻ്റെ ശരിക്കുമുള്ള ആചാരപരമായിട്ടുള്ള രീതി എനിക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മളത് കറക്കാനൊന്നും പോകുന്നില്ല. ഏ നോക്ക്, നല്ലൊരു വില്ലേജ്, ചെറിയൊരു വില്ലേജ്. ഇവിടുത്തെ വില്ലേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഉള്ള കുറച്ച് ആൾക്കാർ മാത്രം ജീവിക്കുന്ന ചെറിയൊരു ജീവിതശൈലിയുള്ള ഒരു ഗ്രാമമാണ് വില്ലേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. വിൻ്ററായി കഴിഞ്ഞാൽ അവർക്കത് തടിയൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അവർ വിൻ്ററിൽ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തടിയിലാണ് ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ അവരുടെ വില്ലേജ്. ആ ഒരു മതിൽ തൊട്ട് ഇവിടെ വരെ ഇത്രയേ ഒരു ഇതേ ഉള്ളൂ വില്ലേജ്. ഈ പറയുന്നൊരു വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ആൾക്കാരൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മളൊന്നും കഴിച്ചില്ല. നമ്മൾ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ബാക്കിയൊന്നും കഴിക്കുന്നില്ല. ഇനിയും സമയം ഒന്നരയായി. നമ്മൾ ഏകദേശം ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും നമ്മൾ റോഡിൽ മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ സ്പിതിയിലെത്തും, അല്ല കാസയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ബോർഡ് ഉണ്ടോ ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വെള്ളം ഒരുപാടുള്ള സ്ഥലമാണെങ്കിലും വെള്ളത്തിന് ഭയങ്കര ദൗർലഭ്യമാണ്. സേവ് വാട്ടർ ഉണ്ടോ? കാരണം ഇവിടെ മഞ്ഞുരുകി ഒരുപാട് വെള്ളം വരുന്നുണ്ട്. നമ്മുടെ സ്പിതി നദി തൊട്ടടുത്തൂടെ ഒഴുകുന്നുണ്ട്. ഇതേ തൊട്ടപ്പുറത്തൂടെ അതുവഴി സ്പിതി നദി ഒഴുകുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവർക്ക് വെള്ളത്തിൻ്റെ ദൗർലഭ്യത വളരെ കുറവാണ്. കാരണം മഞ്ഞായി കഴിഞ്ഞാൽ ഇതെല്ലാം തണുത്ത്, ഇവരിപ്പം വെള്ളം ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ഐസായി പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ഇനിയും മഴക്കാലമൊക്കെയാണ്, അല്ല ഈ മഞ്ഞുരുകുന്ന വേനൽക്കാലം ഒക്കെ ആണെങ്കിൽ ആ സമയത്തൊക്കെ ആണെങ്കിൽ വെള്ളത്തിന് അത്രയും ബുദ്ധിമുട്ട് വരത്തില്ല. അപ്പം വെള്ളത്തിൻ്റെ ദൗർലഭ്യത നമ്മൾ കണ്ടില്ലേ, കുറേ ഇടത്ത് മഞ്ഞൊക്കെ വെള്ളമൊക്കെ ഒഴുകി വരുന്നത് ഫുള്ള് ഐസായിട്ട് കിടക്കുന്നത് കണ്ടില്ലേ. ഇങ്ങോട്ട് കുറേ വരുന്നിടത്ത് കുറേ വഴിക്കുണ്ടായിരുന്നു അങ്ങനെ ഐസായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഇവർക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെള്ളം എങ്ങനെയും ക്യാരി ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഇത് ഈ ക്ലൈമറ്റിൻ്റെ ഇതുകൊണ്ട് ഇത് ഐസായി പോകും. നമുക്കറിയാം 0°C വെള്ളം ഐസാവുന്നത്. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ -11, -15 ഒക്കെയാണ്. അപ്പോൾ വെള്ളം എങ്ങനെ ക്യാരി ചെയ്യാനാണ് അവർ ഐസ് എടുത്ത് ചൂടാക്കി കഴിക്കേണ്ട ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സേവ് വാട്ടറിൻ്റെ ബോർഡ് ഇവിടെ ഉണ്ട്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാബോയാണ്. ടാബോയിലോട്ടാണ് ഇനി നമ്മൾ പോകുന്നത്. ഏകദേശം 20 കിലോമീറ്റർ ഉള്ളൂ ടാബോയിലോട്ട്. ടാബോയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഒരു 80 കിലോമീറ്റർ കാണും നമ്മുടെ കാസായിലേക്ക്. മഞ്ഞിൻ്റേതായിട്ടുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല റോഡിൽ. മഞ്ഞോ മഞ്ഞ് വീഴ്ചകളോ, നമ്മൾ റെക്കോംബിയോയിലെത്തിയപ്പോൾ തന്നെ നമ്മളോട് അവിടെ ഉള്ളവർ പറഞ്ഞിരുന്നു സ്നോഫോളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ മഞ്ഞും കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും അത് കാര്യമായി, ഇല്ലെങ്കിൽ അതുകൂടെ സഹിക്കേണ്ടി വന്നേന്. ഇവിടെ നമ്മൾ കണ്ട മറ്റേ സാധനത്തിൻ്റെ ചെറിയൊരു വേഷം വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വലത്തോട്ടാണ് തോന്നുന്നത് കറക്കുന്നത്. കറക്കുമ്പോൾ എന്തേ അവിടെ ഒരു മണിയുണ്ട്. അതിൽ ചെന്ന് കമ്പി തട്ടിയിട്ട് ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തായാലും
ഇതിൻ്റെ പിന്നിൽ എന്തോ ആചാരങ്ങളൊക്കെ ഉണ്ട്. അവർ അത് എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. ഇത് പിന്നെ അങ്ങ് കറക്കി നോക്കിയതാണ്. ചെറിയ ഓർമ്മ കണ്ടുകൊണ്ട് ഇവിടെ ഒരു പോലീസുകാരനെ കണ്ടിട്ടുണ്ട്. പുള്ളി കുറേ നേരം നമ്മളോട് കത്തി വെച്ച്, നമ്മൾ ചായ കുടിക്കാൻ കയറിയടത്ത് കുറേ നേരം പുള്ളി കത്തി വെച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പുള്ളി നമ്മുടെ മനസ്സ് ശരിക്കും മടിപ്പിച്ചു. അപ്പം കാസായിൽ ഒന്നുമില്ല, നിങ്ങൾ നരകത്തിലേക്കാണ് പോകുന്നതെന്നാണ് പുള്ളി നമ്മളോട് പറഞ്ഞത്. ഒന്നുമില്ല, നിങ്ങൾ പോകണ്ട, ഇപ്പം തന്നെ വണ്ടി വിളിച്ച് തിരിച്ചു വെക്കും, നിങ്ങൾ നരകത്തിലേക്കാണ് പോകുന്നത്. അവിടെ 100 രൂപയുടെ സാധനത്തിന്, 40 രൂപയുടെ സാധനത്തിന് 400 രൂപയാവും. പിന്നെ സ്റ്റേക്ക് ഒരാൾക്ക് 1500 രൂപ 2000 രൂപയാണ്. അവിടെ കറങ്ങാൻ പറ്റത്തില്ല, വെള്ളമില്ല, വെള്ളം കിട്ടത്തില്ല. പിന്നെ അവിടെ 2 ദിവസമൊക്കെ കറങ്ങാനാണെങ്കിൽ അവിടെ അടിപൊളിയാണ്. പുള്ളി അവിടുത്തെ ഒരു പോലീസ് ഓഫീസറാണ്. സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ബസ്സിലുണ്ടായിരുന്നു നമ്മുടെ സംസാരം കേട്ടിട്ട് ഏത് ഭാഷയാണെന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഭാഷ പറഞ്ഞു കൊടുക്കുകയായിരുന്നു അവർക്ക്. അവർക്ക് നമ്മളൊക്കെ ഒരു അതിശയത്തോടു കൂടിയാണ് നോക്കുന്നത്. അത് അവരവിടെ ഇരിപ്പുണ്ട്, അവർ രണ്ട് കുട്ടികളുമായിട്ട് വന്നതാണ്. അവരവിടെ ഇരുന്നിട്ട് നമ്മളെ അതിശയത്തോടു കൂടിയാണ് നോക്കുന്നത്. അപ്പം പറഞ്ഞു തന്നത് നമ്മുടെ പോലീസുകാരൻ പറഞ്ഞത്. അപ്പോൾ പുള്ളി തന്നെ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു, അവളൊന്നുമില്ല, കാണാനൊന്നുമില്ല. അപ്പോൾ പിന്നെ പറഞ്ഞു പുള്ളിയുടെ, പുള്ളി തന്നെ വേണേൽ സ്റ്റേ അറേഞ്ച് ചെയ്ത് തരാം, പെർ ഹെഡ് 600 രൂപ വിത്ത് ഫുഡിൽ തരാമെന്ന് പറഞ്ഞു. നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളിനിയും ക്ലാസ്സായി ചെന്നിട്ട് എന്താണെന്നറിയാം, പുള്ളിയുടെ നമ്പർ മേടിച്ചിട്ട് ഇനി അത് കുറച്ച് വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്കത് നോക്കാം, അല്ലെങ്കിൽ പുള്ളിയെ കോൺടാക്റ്റ് ചെയ്യാം. 600 രൂപയിൽ വിത്ത് ഫുഡ് സ്റ്റേ എന്ന് പറയുന്നത് കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ പുള്ളി പറഞ്ഞത് അവിടെ അവിടെ പുള്ളി പോലീസിലാണ്. നമ്മൾ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് പുള്ളി പോലീസിലാണെന്ന്. കുറേ സംസാരിച്ചു അവിടെ നിന്ന് അദാനിയുടെയും അംബാനിയുടെയും ഒക്കെ കാര്യം തൊട്ട്. പുള്ളിക്ക് സംസാരിക്കുക ഒരാളിനെ കിട്ടായിട്ട് പുള്ളി നമ്മുടെ അടുത്ത് സംസാരിച്ച് മറിയുകയായിരുന്നു. കേട്ടോ, സിമെൻ്റ് കമ്പനിയുടേത് അദാനി ഒന്നാമത് വന്നതും അങ്ങനെ കഥ പറഞ്ഞ് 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 പുള്ളി അങ്ങ് പോയി. പുള്ളി പറയുന്നത് പുള്ളിക്ക് അവിടെ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുള്ളി അവിടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടെന്നല്ല, അവിടെ ജീവിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം -24 -30 ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ 2 ദിവസത്തേക്കോ 3 ദിവസത്തേക്കോ അവിടെ കറങ്ങാൻ ചെല്ലുന്നുമുട്ടല്ല, അവിടെ സ്ഥിരമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പുള്ളി നമ്മളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പുള്ളിയായിട്ടൊരു കോൺവെർസേഷൻ നടത്തി പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നമ്മുടെ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നതാണ് നമ്മുടെ പോലീസുകാരൻ. നന്ദു ഇതേ നമ്മുടെ പോലീസുകാരനോട് കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇതേ ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട്. അവർ രണ്ടുകൂടെ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നോക്കുകയാണ്. എന്തുവാടാ, യൂട്യൂബ് ചാനൽ അടിക്കുവാണോ? എൻ്റെ യൂട്യൂബ് ചാനലാണോ? നന്ദു സാറെ കിട്ടിയ സമയത്ത് ഇതേ യൂട്യൂബ് ചാനലിൻ്റെ പേരടിച്ച് പുള്ളിയെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയാണ്. പുള്ളി എന്നോട് ചോദിച്ചിട്ടാണ്. ഇതാണ് നമ്മുടെ പോലീസുകാരൻ കേട്ടോ, കസ പോലീസിലാണ്. എൻ്റെ കുട്ടികളുടെ ഒരു ആഘോഷമാണ് അവിടെ കാണുന്നത്. ഹലോ, പിന്നെ ബസ് ഇതേ നമ്മുടെ ടാബോ വില്ലേജിൽ നിർത്തേക്കാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് 2 ചേച്ചിമാരും അവരുടെ മക്കളും ഉണ്ടായിരുന്നു. അവരിതേ ഇവിടെ ഇറങ്ങുകയാണ്. ബൈ. അവരിതേ ഇവിടെ ഇറങ്ങുകയാണ് ടാബോ വില്ലേജിൽ. നമ്മൾ നമ്മുടെ ഭാര്യയുടെ കൂടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചോദിക്കുകയായിരുന്നു. ഓ, ചുമയും പിടിച്ചു. അപ്പോൾ പുള്ളി അവിടെ പറഞ്ഞത് നോർമലി അവിടെ സ്റ്റേക്ക് പോവുകയാണെങ്കിൽ ആൾക്കാർ പറ്റിക്കും, 2500 രൂപ 3000 രൂപയ്ക്ക് ഒരു റൂമിന് ചോദിക്കും. പുള്ളി അറേഞ്ച് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് അറിയത്തില്ല. പുള്ളി ഒരു ചെറുപ്പക്കാരനാണ്. 12ാം ക്ലാസ് കഴിഞ്ഞപ്പം പോലീസ് ജോലിക്ക് കയറിയതാണ്. പുള്ളിയെ പറ്റി കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. പുള്ളി ആണെങ്കിൽ ആദ്യമേ ഹോട്ടലിൽ വില ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് ബസ് കണ്ടക്ടറായിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹിമാചലിൻ്റെ എക്സാം എഴുതിയിട്ട് ഓട്ടോവും ഫിസിക്കലും ഒക്കെ പാസ്സായി. പിന്നെ ഒരു 80 മാർക്കിൻ്റെ എക്സാം ഉണ്ടായിരുന്നു, അതും എഴുതി പാസ്സായി. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണ് ഇപ്പം ജോലി ചെയ്യുന്നത്. അവിടെ കാസേലാണ്. ഇപ്പം 1 വർഷമായിട്ട് കാസേലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം കാസേലെ കാര്യങ്ങളൊക്കെ കുറച്ചറിയാം. പുള്ളി ആദ്യമേ നെഗറ്റീവൊക്കെ പറഞ്ഞെങ്കിലും പുള്ളി നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നുണ്ട്. ഇതേ നമുക്ക് നമ്മുടെ ബസ് വരുന്നതിന് വേണ്ടിയിട്ട് ഇതേ ഒരു കാർ അവിടെ ഉരുക്കി മാറ്റി നിർത്തിയിരിക്കുന്നതാണ്.
ചെറിയൊരു വഴിയാണ് കേട്ടോ, ഒരു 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 വണ്ടിക്ക് മാത്രം പോകാനുള്ള വഴിയേ ഉള്ളൂ. അപ്പം മുന്നോട്ട് വരുന്നതോറും വഴിയുടെ വീതി കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്, കുറച്ച് കുറച്ചായി വരികയാണ്, അതുകൊണ്ട് മോശമായി വരികയാണ്. ആദ്യമേക്ക് നല്ല റോഡായിരുന്നു, ഇപ്പോൾ റോഡൊക്കെ കുറച്ച് മോശമായി ഓഫ് റോഡായിട്ട് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ സ്ഥിതി നദിയെ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാൻ പറ്റും. ഇപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പം നല്ല ഒഴുക്കിൽ നല്ല ഒരു കുറച്ച് പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് സ്ഥിതി വരുന്നവർക്ക് ഒരാൾക്ക് എങ്ങനെ സ്ഥിതിയിൽ എത്തിച്ചേരാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്റർലെ സ്ഥിതി വരുന്ന വീഡിയോസ് ആരും ഇട്ടിട്ടില്ല, അപ്ലോഡ് ചെയ്തിട്ടില്ല, മലയാളം വീഡിയോസ് ആരും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇന്റർലും സ്ഥിതിയിൽ വരാം എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. കാസായിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് ആയിരുന്നു നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് റെക്കോംബിയോയിൽ നിന്നും ചിക്കിൾ പോകുന്ന ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. റെക്കോംബിയോയിൽ നിന്നും ചിക്കിൾ പോകാൻ വേണ്ടിയിട്ട് എപ്പോഴും ബസ്സുണ്ട്. ഡെയിലി ഒരു 3-4 ബസ് ചിക്കിൾ പോകാൻ വേണ്ടിയിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കാസ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആളുണ്ടെങ്കിൽ ചിക്കിൾ പോയി ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്ന് തിരിച്ച് റെക്കോംബിയോയിൽ വന്നിട്ട് റെക്കോംബിയോയിൽ നിന്ന് നമുക്ക് കാസ വേണമെങ്കിലും പോകാൻ പറ്റും കേട്ടോ. ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഇത് ഈ ഇത്രയും കറങ്ങി വരേണ്ട കാര്യമില്ല. ഇപ്പോൾ വിന്റർ ആയതുകൊണ്ടും മണാലി എന്നുള്ള റോഡ് ക്ലോസ്ഡ് ആയിരിക്കും എന്നുള്ളൊരു ഊഹം ഉള്ളതുകൊണ്ടാണ്, ക്ലോസ്ഡ് ആണോന്ന് അറിയത്തില്ല, കാസ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇതുവഴി വന്നത്. ഇതുവഴി 90% ഇതുവഴി ട്രാവൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഇതുവഴി വന്നത്. വിന്ററിൽ ഇപ്പോൾ ജനുവരി ഒക്കെ ആകുമ്പോൾ വിന്റർ അടുത്ത് കഴിയുമ്പോൾ ഇവിടെ സ്നോഫോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇത്രയും റോഡ് ഓപ്പണായി കിടക്കുന്നത്. സ്നോഫോൾ വന്നിട്ടില്ല ഇതുവരെ കാസിൽ. സ്നോഫോളൊക്കെ വരുമ്പോഴത്തേക്കിന് റോഡെല്ലാം ഒരുപാട് ക്ലോസ്ഡ് ആവും. മണാലി വഴിയുള്ള റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് എനിക്കറിയത്തില്ല. സമ്മറിലാണെങ്കിലും മണാലി വഴി വരുന്നതാണ് എളുപ്പം. നമ്മുടെ ചന്ദ്രാലിലേക്ക് ട്രക്കുണ്ട്, അതൊക്കെ ആ ട്രക്കിംഗ് ഒക്കെ ചെയ്ത് അതുവഴി നല്ല ഓഫ് റോഡാണ്, കിട്ടിയ ഓഫ് റോഡാണ്, ഓഫ് റോഡൊക്കെ ചെയ്ത് മണാലി വഴി വരുന്നതായിരിക്കും അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നല്ല കറക്കമാണ്, പക്ഷെ നമുക്ക് വേറൊരു ലാൻഡ്സ്കേപ്പാണ്. മണാലി വഴിയുമ്പോൾ കാണുന്ന ലാൻഡ്സ്കേപ്പ് അല്ല, വേറൊരു ലാൻഡ്സ്കേപ്പാണ്. ഈ ലാൻഡ്സ്കേപ്പൊക്കെ കണ്ട് ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള വഴി കൂടെ നമുക്ക് കാസായിൽ പോകാൻ പറ്റും. അതാണ് ഈ വഴിയുടെ പ്രത്യേകത. പക്ഷെ നല്ല ടൈം എടുക്കും, ഒരുപാട് ദൂരം നമ്മൾ ബസ്സിലിരിക്കേണ്ടി വരും. പക്ഷെ നമുക്ക് സ്പിതിവാലിൽ എത്തിച്ചേരാൻ പറ്റും. സ്പിതി എന്ന് പറയുന്ന വീണ്ടും സ്പിതി എക്സ്പീരിയൻസ് നടത്തണം, ഒരുപാട് ബഡ്ജറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചണ്ഡീഗഡിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഒക്കെ പാക്കേജ് അവൈലബിൾ ആയിട്ടുണ്ട്. 20,000 രൂപ 19,000 രൂപ കൊടുക്കാമെങ്കിൽ പാക്കേജസ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഇപ്പോൾ ട്രാവലർ 10 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ട്രാവലർ വിളിച്ചിട്ട് ആ ട്രാവലർ നമ്മൾ 3-6 ട്രിപ്പൊക്കെ പോകത്തില്ലേ, അതുകൊണ്ട് ട്രാവലർ വിളിച്ച് നമുക്ക് സ്ഥിതി ട്രിപ്പ് പോവാം. പിന്നെ റെൻറ്റേ കാർ കിട്ടും, റെൻറ്റ് ബൈക്ക് കിട്ടും ചണ്ഡീഗഡിൽ നിന്ന്. അതൊക്കെ എടുത്ത് വേണമെങ്കിൽ നമുക്ക് ഈ ട്രിപ്പ് പോവാം. റെൻറ്റ് ബൈക്ക് ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല, തണുപ്പ് കൂടുതലായതുകൊണ്ട്. റെൻറ്റേ കാർ കിട്ടും, സൂം കാറൊക്കെ കിട്ടും, പെർ ഡേ 1,000 രൂപ 1,200 രൂപയ്ക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ട്രാവലർ ആണെങ്കിൽ 30,000 രൂപയ്ക്കൊക്കെ ഒരു ഹോൾ ട്രാവലർ കിട്ടും. അത് വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം. സ്പ്ലിൻഡറിൽ അതും ഓപ്ഷനിലാണ്. പക്ഷെ ലോ ബഡ്ജറ്റിൽ നമുക്ക് കാശ് കുറച്ച് ചിലവിൽ വരാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ നിങ്ങൾ ഞാൻ ഈ വരുന്നോട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇതാകുമ്പം ചിലവ് വളരെ ചുരുക്കമാണ്. നമുക്ക് വേറെ കഷ്ടപ്പാടുകളുണ്ടോ എന്ന് ചോദിച്ച് കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇതും ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ പാക്കേജ് 19,000 രൂപ 15,000 രൂപ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എല്ലാം സുഖലോലവരായിട്ട് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് വേണമെങ്കിൽ ആ പാക്കേജ് എടുക്കാം. നമ്മളെ അത്രയും ഫണ്ട് അഫോർഡ് ചെയ്യാനില്ല. നമുക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസ് വേണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. എല്ലാം തേടി കണ്ടുപിടിച്ച് പോവാം. നാളെ ഒരാൾ നമ്മളോട് എങ്ങനെയാണ് സ്ഥിതി പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതാണ് ഞാൻ മണാലി പോയപ്പോഴാണെങ്കിലും കാശ്മീർ പോയപ്പോഴാണെങ്കിലും എല്ലാം ഞാൻ അങ്ങനെ തന്നെയാണ് പോയിട്ടുള്ളത്. കാരണം എനിക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. നമ്മൾ പാക്കേജിൽ പോവുകയാണെങ്കിൽ ഒന്നും അറിയാതെ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുന്നു, സ്ഥലം കാണുന്നു, തിരിച്ചു വരുന്നു. അതൊരു ടൂറായി പോകും. എനിക്ക് അതിനോട് താല്പര്യമില്ല. എനിക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാനാണ് താല്പര്യം. സ്വയം കണ്ട് അറിഞ്ഞ് ചോദിച്ച് പറഞ്ഞ് ഇപ്പോൾ കണ്ടില്ല അടുത്തിരിക്കുന്ന ആൾക്കാരോട്, ആരുമില്ലാതെ ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ ഞാൻ ഇവരോടൊക്കെ കാര്യം പറഞ്ഞ് അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അതാണെങ്കിലും എനിക്ക് പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ അവരുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നമ്മൾ ആരോടും മിണ്ടാതെയും കാണാതെയും വെറുതെ ഒരു സീറ്റിൻ്റെ ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നമ്മളിങ്ങനെ ഒരു ട്രാവൽ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങൾ ഏത് രീതിയിലാണ് ട്രാവൽ ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ വരാം. ഞാൻ പറഞ്ഞില്ലേ ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ സ്ഥിതി വരാൻ വേണ്ടിയിട്ടാണെങ്കിൽ റെൻറ്റേ കാറുണ്ട്, അതുകൊണ്ട് തന്നെ ട്രാവലറിൻ്റെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പോകുന്ന റൂട്ട് റെക്കോംബിയോ ഷിംല വരിക, റെക്കോംബിയോ വരിക, റെക്കോംബിയോയിൽ നിന്ന് കാസ പോകുന്ന ബസ് നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ട്, എച്ച്ആർടിസിയുടെ ട്രാൻസ്പോർട്ട്. ഇത്രയും സൗകര്യങ്ങളാണ് നമുക്ക് വിൻ്ററിലുള്ളത്. സമ്മറിലാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സമ്മറിലാണെങ്കിൽ ഇത്രയൊന്നും കഷ്ടപ്പെടണ്ട, നമ്മൾ ഡയറക്റ്റ് മണാലി വരിക. മണാലിയിൽ നിന്ന് നേരെ വണ്ടി എടുക്കുക, അല്ലെങ്കിൽ ഒരു റെൻറ്റ് ബൈക്ക് എടുക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ബസ്സുണ്ട്. മണാലിയിൽ നിന്ന് ഡയറക്റ്റ് റൂട്ട് എച്ച്ആർടിസിയുടെ ബസ്സുണ്ട്, ഇതിലേക്ക് അത് എടുക്കുക, കയറുക, വരിക. നമ്മുടെ ബസ് വീണ്ടും ഇവിടെ നിർത്തിയിട്ടുണ്ട്. എന്തിനാണ് നിർത്തിയെന്നല്ലേ, ഇത് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തിയിരിക്കുന്നത്. കുറേ ബോട്ടിൽസ് ഇത് അവിടെ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നായിരുന്നു. ഇത് കണ്ടോ,
ബോട്ടിൽസ് വരുന്ന വഴിക്ക് അവർ എടുത്ത് വണ്ടിയിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തിലെല്ലാം വെള്ളം നിറച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയേക്കുന്നത്. ഇതിൻ്റെ അകത്തു നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇവിടെ കിടക്കുന്ന വെള്ളം എല്ലാം നോക്കി ഐസായി കിടക്കുകയാണ് ഇവിടെ നമുക്ക് കണ്ടോ. അപ്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ലഭ്യത കുറവാണ്. അപ്പം ഇതിൻ്റെ അകത്തിലെല്ലാം വെള്ളം നിറച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് അവരിവിടെ നിർത്തിയേക്കുന്നത്, ബസ് നിർത്തിയേക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ പൈപ്പാണ് മറ്റേ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് വെള്ളം വരുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളം എടുക്കുന്നത് കാണാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടുത്തെ ഒരു ഇത് നോക്കി, ഒരു ലാൻഡ്സ്കേപ്പ് നോക്കി, അടിപൊളിയൊരു ലാൻഡ്സ്കേപ്പാണ് കേട്ടോ. ഫുള്ള് മരങ്ങൾ, മരങ്ങളെല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കുകയാണ്. വിൻ്റർ ആയതുകൊണ്ട് മരങ്ങളെല്ലാം ഇല പൊഴിച്ച് നിൽക്കുകയാണ്. ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മുടെ ചേട്ടൻ ഇതിൻ്റെ അകത്ത് നിന്ന് വെള്ളം എടുക്കുന്നത് നമുക്ക് കാണാം. കുറേ നേരമായിട്ടും വെള്ളം വരുന്നില്ലല്ലോ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന അതെ വെള്ളം വന്നു. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു പൈപ്പാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അപൂർവമായിക്കൊണ്ടിരിക്കുന്നത്, അപൂർവമൊന്നുമല്ല, എങ്ങും കാണാനില്ലാത്ത ഒരു പൈപ്പുമാണ്. ഇവിടെയൊക്കെ ഇതിനെ ആശ്രയിച്ചാണ് അവർ ജീവിക്കുന്നത് തന്നെ. ഇനി ഇവിടുന്ന് ഒരു 15-20 മിനിറ്റ് യാത്രയേ ഉള്ളൂ നമ്മുടെ സ്പിതി വാലിയിലോട്ട്. സ്പിതി വാലിയല്ല, കാസയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. കള് സ്പിതി, അങ്ങനെ രണ്ട് സ്ഥലങ്ങളാണുള്ളത്. അങ്ങനെ സ്പിതി വാലിയുടെ ക്യാപിറ്റലാണ് നമ്മുടെ കാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ അവിടോട്ടാണ് പോകുന്നത്. അവിടെ സ്റ്റേ ചെയ്തിട്ട് അവിടെ കറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ബസ്സിലാണെങ്കിൽ ടാബോയിൽ നിന്നാണെങ്കിൽ ഒരു ചേട്ടൻ കയറിയിട്ടുണ്ടായിരുന്നു. ജോർജിങ് എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടൻ നമ്മളോട് കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ച കൂട്ടത്തിൽ ചേട്ടൻ പറഞ്ഞു അവിടെ ഹോം സ്റ്റേസ് ഉണ്ട്, രണ്ട് പേർ കൂടെ ഒരു ദിവസം ഫുഡ് ഫുഡുൾപ്പെടെ 1200 അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു അത്രയും പൈസയില്ല, കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ചെല്ലട്ടെ ചെന്നിട്ട് നോക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. ചേട്ടൻ നമ്മളെ വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് വിളിച്ചു. നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ഫ്രീ ആയിട്ട് വീട്ടിലോട്ട് വീട്ടിൽ താമസിക്കാം. പക്ഷേ ചേട്ടൻ്റെ വീട് അവിടെ നിന്ന് ഒരു 8 കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ അവിടെ പോകേണ്ടതായിട്ടുള്ളത് വരും. അപ്പം അത്രയും പോയിട്ട് പിന്നെ കാസായി വന്നിട്ട് നമുക്ക് അവിടെ കറങ്ങാമെന്നുള്ള ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളെ പറഞ്ഞു അത് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കാസയിൽ തന്നെ നിൽക്കി നിന്നിട്ട് കറങ്ങുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. അപ്പം ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ പോലീസുകാരനാണെങ്കിൽ ഫുള്ള് മോശമായിട്ടുള്ള ആൾക്കാർ ഒരു ഇതാണ് നമുക്ക് തന്നത്. പക്ഷേ നമ്മുടെ അവിടെ കാസയിൽ തന്നെ താമസിക്കുന്ന ഒരു ചേട്ടനാണെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് കിട്ടിയത് അതിൻ്റെ അകത്തു നിന്ന്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എത്ര രൂപയ്ക്ക് സ്റ്റേ കിട്ടും, എങ്ങനെ സ്റ്റേ കിട്ടുമെന്നൊക്കെ അറിയത്തില്ല. ഇനി ഇവിടെ നിന്നൊരു 15-20 മിനിറ്റിൻ്റെ യാത്രയുള്ളൂ. എന്തായാലും ഏകദേശം നമ്മൾ രാവിലെ 8 മണിക്ക് വണ്ടി എടുത്തതാണ്, ഇപ്പോൾ ഒരു 4 മണിയായിട്ടുണ്ട്. ഇത്രയും നേരം വണ്ടിയിലായിരുന്നു. തണുപ്പാണ് സഹിക്കാൻ വയ്യാത്തത് കേട്ടോ. വീണ്ടും വീണ്ടും പറയുന്നത് തണുപ്പ് അൺസഹിക്കബിളാണ് ഇവിടുത്തേത്. ഓ, നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മറിൽ ട്രൈ ചെയ്യുക. സമ്മറിലാകുമ്പോൾ നമുക്ക് മണാലി വഴി വരാം, ഇത്രയും കറങ്ങിയെന്ന് പറഞ്ഞ കാര്യമില്ല. അല്ല, വിൻ്റർ എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണെങ്കിൽ നിങ്ങളൊരു ജനുവരി പകുതി കഴിഞ്ഞിട്ട് വരിക. അപ്പോൾ നല്ല എക്സ്ട്രീം വിൻ്റർ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. വരുമ്പോൾ മറക്കാതെ വിൻ്ററിനുള്ള ജാക്കറ്റും കാര്യങ്ങളും സാധനങ്ങളും എല്ലാം ശേഖരിച്ചുകൊണ്ട് വരിക, ഇല്ലെങ്കിൽ പണി കിട്ടും. അത് ഞാൻ എടുത്തു പറയുകയാണ്. ഒന്നുമില്ലാതെ ഇങ്ങോട്ട് വരരുത്, ഭയങ്കര റിസ്ക്കാണ്. ഫ്രോസൺ ബൈറ്റ് എന്നൊക്കെയുള്ള പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വിരലൊക്കെ മുറിച്ച് കളയേണ്ട ഒരു അവസാനം വരും. അപ്പോൾ വെള്ളമെല്ലാം നിറച്ച് വണ്ടിക്ക് അത് കയറിയിട്ടുണ്ട്, വണ്ടി അതിൽ മുന്നോട്ട് വിട്ടിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ആവശ്യതയും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും നമ്മളിനി ഒരുപാട് മനസ്സിലാക്കുമെന്ന് തോന്നുന്നു. അവരെയും ഇത്രയും കഷ്ടപ്പെട്ടാണ് വെള്ളം ശേഖരിച്ചുകൊണ്ട് പോകുന്നത്. ഇത് ഡ്രൈവറിൻ്റെ കണ്ടക്ടറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. അവരിന്നിവിടെ ഹോൾട്ടല്ലേ, നാളെ രാവിലെ അല്ലേ തിരിച്ചു പോകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഈ ശേഖരിച്ചു കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മുടെ നീണ്ട നേരത്തെ യാത്ര കഴിഞ്ഞ് നമ്മൾ കാസ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വന്ന ഒറ്റ ബസ് മാത്രമേ ഉള്ളൂ, വേറെ ബസ്സൊന്നുമില്ല. നമ്മളിത് അങ്ങനെ കാസ ബസ് സ്റ്റാൻഡിലാണ് ഇരിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ ഹോം സ്റ്റേ തിരക്കി കണ്ടുപിടിക്കണം. എന്തായാലും നീണ്ട കുറേ സമയത്ത് 4:45 നമ്മൾ ഇങ്ങനെ എത്തി കേട്ടോ. നമ്മൾ അധികം ലേറ്റൊന്നും ആയില്ല, നീണ്ട കുറേ സമയത്തെ ഇരുത്ത നമ്മളിവിടെ അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളിയൊരു യാത്രയായിരുന്നു. അപ്പം ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. അപ്പം ആരെങ്കിലും വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് വരാം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ പോലീസുകാരനെയും കണ്ടു, അതുകൊണ്ട് തന്നെ മറ്റേ ഡോർജിങ്ങിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. അവർ രണ്ടുപേരും പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ കണ്ടിട്ട് അല്ലൂർജിനെ പോലെ ഉണ്ടെന്ന് അവർ പറഞ്ഞു. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എൻ്റെ താടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർക്ക് ഫുള്ള് കട്ടി താടിയുള്ള ആൾക്കാരല്ല, ഇവിടുത്തെ എല്ലാം വിട്ടുവിട്ടുള്ള താടിയുള്ളവരാണ്. അപ്പോൾ അവർക്കതും ഇഷ്ടപ്പെട്ടു. ഇത് ഇവിടുത്തെ ടൂറിസത്തിൻ്റെ ഒരു മാപ്പ് ഇതേ എൻ്റെ പുറകിൽ ഇതേ ഇവിടെ കാണാൻ പറ്റും.
ഇവിടെ ഇവിടെ അതിൻ്റെ ടൂറിസത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് പ്ലാൻ ചെയ്യണം. ആദ്യമേ എവിടെയെങ്കിലും പോയി കയറുക എന്നുള്ളതേ ഉള്ളൂ, ഇല്ലെങ്കിൽ തണുപ്പ് കൊണ്ട് മരവിച്ച് ചത്തുപോകണം. അതുകൊണ്ട് ആദ്യമേ എവിടെയെങ്കിലും പോയി കയറുക, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമ്മുടെ ബസ്സിൻ്റെ ടൈമിംഗ് ആണ് ഇത് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ ബസ്സിൻ്റെ ഫുൾ ടൈമിങ്സ് ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നോക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇത് ഇവിടെ ടൈമിങ്സ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതില്ല, ഇത് വിന്ററിൽ ഇല്ല, ഇത് ഗർമിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് സമയത്ത് സമ്മറിൽ പോകുന്ന ബസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങളാരും നോക്കരുത്, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തിരിക്കുന്നു. അങ്ങനെ നമ്മൾ അലഞ്ഞ് തിരിഞ്ഞ് റൂമിന് പെർ പേഴ്സണ് ഫുഡ് ഉൾപ്പെടെ 900 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ചേച്ചിയെ കണ്ടു. ചേച്ചി ഞങ്ങളെ മാലാഖയെ പോലെ ഞങ്ങൾക്ക് മുന്നിൽ വഴി കാട്ടി. എല്ലാവരും ഒരാൾക്ക് 1200 രൂപയാണ് റേറ്റ് പറയുന്നത് പെർ പേഴ്സണ് ഫുഡ് ഉൾപ്പെടെ. നമ്മുടെ അത്രയും പൈസയില്ല, അതുകൊണ്ട് നമ്മൾ പെർ പേഴ്സണ് 900 രൂപ. ഇവിടുന്ന് 1 കിലോമീറ്റർ നടക്കണം, കുഴപ്പമില്ല. എന്നാലും നമ്മൾ അവിടേക്ക് പോവുകയാണ്. കുറേ ലഗേജ് വന്നുകൊണ്ട് പോകുന്ന കാര്യം കഷ്ടപ്പാടാണ്, എന്നാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് 2 ദിവസം അവിടെ സ്റ്റേ ചെയ്യണം. അതിന് തന്നെ നല്ലൊരു ബഡ്ജറ്റാണ്. വിൻ്ററിൽ ഇവിടെ ബഡ്ജറ്റ് ഭയങ്കര കൂളാണ് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വിത്ത് ഫുഡ് നോർമലാണെങ്കിൽ 1200 പെർ പേഴ്സൺ. പിന്നെ ചോദിച്ച് അലഞ്ഞ് തിരക്കിയൊക്കെ വരുവാണെങ്കിൽ ഇതുകൊണ്ട് 900 രൂപയ്ക്കൊക്കെ കിട്ടും. പിന്നെ റൂം വിത്തൗട്ട് ഫുഡ് ആണെങ്കിൽ 700 രൂപയ്ക്ക് ഇവിടെ തന്നെ ഉണ്ട് പെർ ഡേ പെർ പേഴ്സണ്. അതൊക്കെയാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും. സ്റ്റേക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. 200 മീറ്റർ എന്നാണ് പറഞ്ഞത്, പക്ഷേ ഇപ്പം ഒരു 1 കിലോമീറ്ററായി. നമുക്ക് ലോ ബഡ്ജറ്റിൽ കിട്ടേണ്ടതുകൊണ്ട് 700 രൂപയ്ക്കാണ് പെർ ഹെഡ് പുള്ളി പറഞ്ഞത്. നമുക്ക് 900 രൂപയ്ക്കോ 1100 രൂപയ്ക്കോ ഒക്കെ ആയിരുന്നു വിത്ത് ഫുഡിൽ പറഞ്ഞിരുന്നത്. നമുക്കിത് അത്രയും പൈസ നമുക്ക് ലാഭിക്കാമെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ച് നമുക്ക് പുള്ളിയോട് പറഞ്ഞാൽ പുള്ളി നമ്മളെ പിക്ക് ചെയ്യാമെന്ന് തിരിച്ച് കൊണ്ടുവിടാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് കുഴപ്പമില്ലെന്ന് തോന്നി ആ ഒരു റേറ്റ്. ബാക്കിയുള്ള നമ്മളിവിടെ ഫുൾ അന്വേഷിച്ച്, നമ്മളിവിടെ നടന്ന് ഫുൾ അന്വേഷിച്ച്, ബാക്കി റേറ്റെല്ലാം കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ ഓക്കെ പറഞ്ഞത്. എന്തായാലും പുള്ളി പറഞ്ഞതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. അവർ ചതിക്കത്തില്ലെന്നൊക്കെയാണ് പുള്ളി കയറിയപ്പോഴേ പറഞ്ഞത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ. ഡൽഹിയൊക്കെ ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, ഡൽഹിയിലെ ആ ഒരു രീതി നമുക്ക് അറിയാം. പക്ഷേ ഇവിടെ ആ ഒരു രീതിയൊന്നുമല്ല. ഇവിടെ ഒരു ടിബറ്റൻ ബുദ്ധിസ്റ്റ് കൾച്ചറാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ആൾക്കാരാണ് ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്പിതി വാലി ഹോട്ടൽ റൂം ഫുഡ് മൊണാസ്ട്രി അച്ഛാ മൊണാസ്ട്രി ഇവിടുത്തെ ഇതെന്നാണ് പറഞ്ഞത്. കുറച്ച് കറങ്ങി വന്നുകൊണ്ടാണ് ഇത്രയും ദൂരം തോന്നിക്കുന്നത്. കറങ്ങി വന്നുകൊണ്ടാണ് ഇത്ര നേരെ വന്നായിരുന്നെങ്കിൽ വലിയ ദൂരം ഒന്നുമില്ലായിരുന്നു. എന്തായാലും കൊള്ളാം, നമുക്ക് നമ്മുടെ സ്റ്റേയിലേക്ക് പോകാം. ഇനി അവിടെ ചെന്ന് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണും. ഇതാണ് നമ്മുടെ സ്പിതി വാലിയിലെ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് 1 ദിവസത്തേക്ക് 1400 രൂപ പെർ ഹെഡ് 700 രൂപ വില വരുന്ന റൂമാണ് ഇത്. നല്ല റൂമാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ്. ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം റെക്കോംബിയോയിൽ നിന്ന് അത്രയും തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ റൂമിൽ കയറിയപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ആശ്വാസമുണ്ട്. ഒരു ബുദ്ധിസ്റ്റ് കൾച്ചറും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ഒരു ജീപ്പൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ തോട്ട്സും കാര്യങ്ങളൊക്കെ അവിടെ ഭിത്തിയിൽ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം വരച്ച ജീപ്പാണ്. പിന്നെ അവരുടെ ഒരു വീട് തന്നെയാണ് കേട്ടോ ഇത്. അവരത് ഹോം സ്റ്റേ ആണല്ലോ, ഹോം സ്റ്റേ അല്ല, നമ്മൾ റൂമായിട്ടാണ് എടുത്തേക്കുന്നത്. ഹോം സ്റ്റേ റേറ്റിൽ അവർ പറഞ്ഞതാണ്, പക്ഷേ നമ്മളത് വേണ്ടെന്ന് പറഞ്ഞു. ഇതേ റൂമായിട്ട് തന്നെ നമ്മൾ എടുത്തേക്കാണ്. പക്ഷേ ഒരു ഹോം സ്റ്റേ സെറ്റപ്പ്, ഒരു വീട് തന്നെയാണ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ 3 ദിവസം മുമ്പ് അവിടെ ചെന്നൈയിൽ നിന്ന് വന്ന 18 ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് അവരുടെ വീട്ടിൽ. അപ്പോൾ അത്രയും ആൾക്കാർ ഇവിടെ എങ്ങനെ അഫോർഡ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. വേറെ റൂംസ് കാണും, എന്തായാലും കാണും. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്പെഷ്യൽ റൂമുണ്ട്. സ്പെഷ്യൽ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മണാലിയിലൊക്കെ പോയ സമയത്താണെങ്കിലും ഇതുകൊണ്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ചൂടാക്കുന്ന ഒരു സാധനമുണ്ട്, ഇതിനൊരു പേരുണ്ട്, പേര് ഞാൻ മറന്നുപോയി. അതിന് ചുറ്റും കൂടി ഇരുന്നാണ് എല്ലാവരും ഇവിടെ കാര്യം പറയും. നമുക്കിവിടെ തന്നെ വേണമെങ്കിൽ കിടന്നുറങ്ങാനുള്ള സൗകര്യം ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്കിവിടെ കിടന്നുറങ്ങാം അല്ലെങ്കിൽ റൂമിൽ കിടന്നുറങ്ങാം. ഇത് എപ്പോഴും ചൂടായിരിക്കും, എപ്പോഴും ഇതിൻ്റെ അകത്ത് വെള്ളം തിളച്ചുകൊണ്ടിരിക്കും. നമുക്ക് ചൂടോളം വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് കുടിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പം ഇവിടെ നിന്നാണ് എല്ലാവരും കാര്യമൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരിവിടാണ് ഫുഡ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളും എല്ലാം, ചായ എല്ലാം ഉണ്ടാക്കുന്നത്, ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. അവരുടെ ഒരു മിനി അടുക്കള കം ഡൈനിങ് റൂം എന്ന് വേണമെങ്കിൽ പറയാം. അവർ വിൻ്റർ ആയി കഴിഞ്ഞാൽ ഫുൾ ടൈം ഇവിടെ ഇരുന്നാണ് സ്പെൻഡ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും അടിപൊളിയാണ്. അപ്പം അവരുടെ കൾച്ചറൊക്കെ നമുക്ക് രാത്രിയിലൊക്കെ കാണാം. അപ്പോൾ എന്താ നമ്മുടെ ബായി ആണെങ്കിൽ തീ കത്തിക്കാൻ വേണ്ടി ഒരു സാധനം വരുന്നുണ്ട്. പെട്രോളിയത്തിന് പകരമുള്ള സാധനമാണ് ചൂര.
लकड़ी पहले डालते हैं उसके बाद ये पेट्रोलियम बस आग थोड़ा ज़्यादा होगा इसीलिए इसको 20 लीटर को 3000 रुपीज़ और फिर जब ये जल जाता है फिर उसके बाद इसको नहीं डालना खुद गर्म हो जाए फुल लकड़ी गर्म हो അപ്പോൾ പറഞ്ഞെന്താണെന്ന് അറിയല്ലോ. ഇതിനകത്ത് തീ പിടിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന സാധനമാണ് അത്. പെട്രോളിയത്തിൻ്റെ രീതിയിലുള്ള സാധനമാണ്. തീ ഇച്ചിരി കൂടാനായിട്ടാണ് ഈ സാധനം ഇടുന്നത്. ഏകദേശം ഒരു 15 ദിവസത്തേക്ക് മാത്രമാണ് ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അതായത് 3000 രൂപ എടുത്ത് 20 ലിറ്റർ വാങ്ങിച്ച 15 ദിവസത്തേക്ക് മാത്രമേ അവർക്ക് തികയത്തുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പം അതാണ് കാര്യങ്ങൾ. എന്ത് സാറെല്ലാം പറഞ്ഞു തന്നല്ലോ. അപ്പം ഇതാണ്, ഇത് പെട്രോൾ പമ്പിൽ നിന്നാണ് മേടിക്കുന്നത്. ഇതിന് ഒരു 15 ദിവസത്തേക്ക് ദീപാവലി ഇല്ല 2-ാമത്തെ ദിവസത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇനി നാളെ കാസായിൽ കറങ്ങുന്നതും റൂമിലെ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് 3-ാമത്തെ എപ്പിസോഡിൽ കാണാം. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ ബൈ.